chocolate shop. മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? നിങ്ങൾ ഇന്ന് വഴക്കുണ്ടാക്കരുത്. ഇന്ന് നല്ലൊരു ക്രിസ്മസ് അല്ലേ? നമുക്കൊരു നല്ല ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ? പക്ഷെ രണ്ടുപേരും ഭംഗിയായിട്ട് ചെയ്യണം. തീർച്ചയായിട്ടും മക്കളെ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഞാൻ ഗിഫ്റ്റ് കരുതി വെച്ചിട്ടുണ്ട്. മക്കളെ, ദൈവം തന്നെ ഒരു ഗിഫ്റ്റായി മനുഷ്യർക്ക് നൽകി. അതാണ് ക്രിസ്മസ്. ആ ഗിഫ്റ്റാണ് ഉണ്ണീശോ. ആ ഗിഫ്റ്റിനെ പറ്റി നമ്മളൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഓർക്കുന്നുണ്ടോ അത്? പുൽക്കുടലിനെ പറ്റി, മാലാഖമാരെ പറ്റി, നക്ഷത്രങ്ങളെ പറ്റി. എന്നാൽ ക്രിസ്മസ് യഥാർത്ഥത്തിൽ എന്തിനെ കുറിച്ചാണെന്ന് ആ പാട്ടിലുണ്ട്. നമുക്ക് ആ പാട്ടൊന്ന് പാടിയാലോ? ശരി പപ്പ, നമുക്ക് പാടാം. രണ്ടുപേരും
നിങ്ങൾ നന്നായി പാടി കേട്ടോ. താങ്ക് യു പപ്പ. അപ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്തിനെ പറ്റിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായി പപ്പ. ആ, പുൽക്കുടിൽ നിന്നും കുരിശോളം എത്തുന്ന സ്നേഹമാണ് ക്രിസ്മസ്. ആ സ്നേഹത്തിൽ ഇനി നമുക്കും ജീവിക്കാം. അപ്പൊ നിങ്ങൾ തമ്മിൽ ഇനി വഴക്കുണ്ടാക്കുമോ? ഇല്ല പപ്പ, ഒരിക്കലും വഴക്കുണ്ടാക്കില്ല. അവനോട് ഇനി ഞാൻ ഒരിക്കലും വഴക്കുണ്ടാക്കില്ല. നേരെ 8 ടീഷർട്ട് എടുത്തോ. താങ്ക് യു ചക്കര ഉമ്മ ഉമ്മ. രണ്ടുപേരും നല്ല മക്കളാണ്. മേരി ക്രിസ്മസ് പപ്പ. മേരി ക്രിസ്മസ് പപ്പ. ഹാപ്പി ക്രിസ്മസ് മക്കളെ, ഹാപ്പി ക്രിസ്മസ്. അഭിമന്യ മെട്രോപൊളിറ്റൻ ഗ്രിഗറിയോസ് മാർ കുറിയാക്കോസ്